ഈ ഇൻട്രോവേർട്ട് ആണോ എക്സ്ട്രോവേർട്ട് ആണോ ഏറ്റവും നല്ലത്? അതിൽ തന്നെ ഇപ്പോൾ അതിൻ്റെ ഒരു പോസിറ്റീവ് വശം നെഗറ്റീവ് വശം ഉണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടും നല്ലതാണ്, രണ്ടും കൂടെ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അതിനെ കുറിച്ച് ഇപ്പോൾ നമുക്ക് ആംബിവേർട്ട് എന്ന് പറയാം. അല്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് പേരില്ലാത്തൊരു സിദ്ധാന്തം ഇല്ലല്ലോ, എല്ലാത്തിനും ഓരോ പേരുകൾ എങ്ങനെയല്ലേ. നമ്മളെ വിഷയം അതൊന്നുമല്ല, എന്നാലും അത് പറഞ്ഞ് തുടങ്ങേണ്ടതാണ് നല്ലതെന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മൾ അരിസ്റ്റോട്ടലിൻ്റെ ഒരു പ്രസിദ്ധമായൊരു തിയറി ഉണ്ട്, മനുഷ്യനൊരു സോഷ്യൽ ആനിമലാണെന്നുള്ളത്. അപ്പോൾ അത് മൂലവിചാരം ചെയ്യുന്നതിൻ്റെ പ്രസക്തി കാലഘട്ടത്തിൽ എത്രത്തോളം ഉണ്ടെന്ന് നമ്മളൊന്ന് ചർച്ച ചെയ്യണത് നല്ലതാണ്. ഈ സാമൂഹികമായ ഇടപെടൽ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മനുഷ്യൻ്റെ പുറത്തേക്കുള്ള ഇടപെടൽ എന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇപ്പോൾ ഇവൻ ഹരാരിയുടെ നമ്മുടെ സാപ്പിയൻസ്, ഞാനതിനെ പുകഴ്ത്തുകയല്ല, അതിനെ അംഗീകരിക്കുകയല്ല, പക്ഷേ എങ്കിൽ പോലും അതിൽ ഒരു പഠനമുണ്ട്. ഇപ്പോൾ ഈ മനുഷ്യൻ്റെ ഡെവലപ്പിന്, അതേപോലെ മനുഷ്യൻ ഇത്രമാത്രം പെട്ടെന്ന് വംശനാശം സംഭവിക്കാതിരിക്കാനൊക്കെ ഉള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് അദ്ദേഹം പറയണത് മനുഷ്യൻ്റെ ഒരു സാമൂഹികമായ ഇടപെടലാണ്. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഇടപെടലാണെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ജൂലിയൻ ഹോൾഡൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു പഠനമുണ്ട്. അതിലൊരു പ്രധാനമായിട്ട് ഹെൽത്തി ടിപ്സും, അതായത് മനുഷ്യൻ്റെ ഒരു ആയുർദൈർഘ്യം കൂടുന്നതിൻ്റെ ഹെൽത്തി ടിപ്സ് 10 ഹെൽത്തി ടിപ്സ് പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 2 പോയിന്റ് എന്ന് പറയുന്നത്, ഒന്ന് നമ്മൾ ഈ സോഷ്യൽ ഇൻട്രാക്ഷൻ കൃത്യമായ രീതിയിൽ പിന്നെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. മറ്റൊന്ന് നമ്മൾ ഈ റിലേഷൻസ്, അത് കുടുംബം ആയിക്കോട്ടെ ഏതൊരു ബന്ധമാണെങ്കിൽ തന്നെ അത് വേണ്ട രൂപത്തിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ള 2 പോയിന്റ്സ്. ഇത് പറയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് തന്നെ എന്താണ്, നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയതിൻ്റെ ഫലം ചെയ്യേണ്ടേ. അതുപോലെ നമ്മളിപ്പോൾ വീട്ടിൽ അസുഖമായി കിടക്കുകയാണ്, അപ്പോൾ നമ്മളെ കൂടെ ഒരാളുണ്ടെങ്കിൽ അയാൾ പ്രതിവിധികൾ പറഞ്ഞില്ലെങ്കിൽ പോലും അയാൾ അടുത്തുണ്ടാവുക എന്നുള്ളതാണ് ഒരു വലിയൊരു ആശ്വാസമാണ്. പുതിയ കാലത്ത് അതും കുറയുന്നുണ്ട്. ഒക്കെ ഒരു സ്വന്തം എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് മാറി. ഒപ്പം കൂടി നിൽക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടെന്ന് പറയല്ലോ. ഇപ്പോൾ ഒരു കവിത ഉണ്ട്, നിനക്ക് നിൻ്റെ ലോകം, എനിക്ക് എൻ്റെ ലോകം, നമുക്കില്ലൊരു ലോകം എന്ന്, അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമ്മളുള്ളത്. എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെതായ ലോകത്ത് അങ്ങനെ ജീവിച്ചു പോകുക എന്നുള്ളൊരു സിസ്റ്റത്തിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പം ഈ നാർസിസ്റ്റുകൾ വല്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണല്ലോ. KGSൻ്റെ ഒരു കവിത ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ആശയം എങ്ങനെയാണ്, പിന്നെ നിനക്ക് ആരോടാണ് ഏറ്റവും കൂടുതൽ താല്പര്യം, ഇഷ്ടം ആരോടാണ് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് എനിക്ക് എന്നോട് തന്നെയാണ് ഏറ്റവും കൂടുതൽ താല്പര്യം എന്നുള്ളതാണ്. പിന്നെ ചോദിക്കുന്നു അത് കഴിഞ്ഞിട്ട് ആരോടാണ് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് പിന്നെ അത് കഴിയുന്നില്ലല്ലോ, എനിക്ക് എന്നോട് തന്നെയുള്ള ഈ ഒരു രീതിയിലേക്ക് മനുഷ്യൻ്റെ ചിന്താഗതി ഇടുങ്ങുന്നു എന്നൊരു സാഹചര്യം. അപ്പോൾ ഇവിടെ ഒന്നുകൂടി ഉണ്ട്, ഈ മനുഷ്യ ഇപ്പോൾ തനിക്ക് താനും പുരക്ക് തൂണ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇവിടെ വളരെ റെലവൻ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. ഈ MT വാസുദേവൻ നായരുടെ ഒരു കാലം എന്ന് പറഞ്ഞ ഒരു നോവലിൽ എന്ന് പറയുന്നുണ്ട്, സേതു എന്ന് പറഞ്ഞ കഥാപാത്രം പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് സേതുവിന് ഇഷ്ടം സേതുവിനെ മാത്രം എന്നാണ്, സ്വാർത്ഥമേ നിന്റെ പേരോ സേതു എന്നൊക്കെ പറഞ്ഞ ചില പ്രയോഗങ്ങൾ കാണാം. പക്ഷെ സമ്പൂർണ്ണമായിട്ടും ഒരു സ്വാർത്ഥതയുടെ പ്രതീകമായിട്ട് കഥാപാത്രം രൂപപ്പെടുന്ന ഒരു സാഹചര്യം. നമ്മളിപ്പോൾ ഈ പണ്ടത്തെ കഥാപാത്രങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ അത് ഈ സോഷ്യൽ കണക്ഷനായിട്ട് വളരെ റിലേറ്റഡ് ആയിട്ടായിരിക്കും. എന്നാൽ നമ്മളിപ്പോൾ ക്രിഞ്ചല്ലാത്ത കഥകൾ രചിക്കാൻ നോക്കുമ്പോൾ എന്തുണ്ടാവുന്നത്, ഒരു വീട്ടിനുള്ളിൽ അടച്ചിട്ട മുറിയിൽ ഒതുങ്ങി പോവുക, അല്ലെങ്കിൽ വെറും വാട്സപ്പ് ചാറ്റുകളിൽ മാത്രം ഒതുങ്ങി പോകുന്ന കഥാപാത്രം, അതാണ് ഇപ്പോൾ നമുക്ക് ഉണ്ടാവുന്നത്. അല്ല, അവരെ നമുക്ക് ഇൻട്രോവേർട്ട് എന്ന് പറയാൻ പറ്റും തോന്നുന്നില്ല. കാരണം ഇൻട്രോവേർട്ടുകൾക്കും പിന്നീട് സോഷ്യൽ പ്രതിബദ്ധത, സാമൂഹിക പ്രതിബദ്ധത ഉണ്ടെന്നല്ലേ മനസ്സിലാക്കണം. അവരെ കുറിച്ച് നമുക്കിപ്പോൾ ഒരു സെൽഫിഷ് എന്ന ഒരു പുതിയൊരു കോൺസെപ്റ്റ്, ഒരു ടേം നൽകിയിട്ട് അവർ വിശേഷിപ്പിക്കുക. സാങ്കേതിക വിദ്യ കടന്നു വന്നതിന് ശേഷം ഓക്സ്ഫോർഡ് കയറ്റിക്കൂടി ഈ സാങ്കേതിക വിദ്യ വലിയൊരു സ്വാധീനം ചെലുത്തുന്നുണ്ട്. അഥവാ നമുക്ക് ഈ അയൽപ്പക്കത്തുള്ളവരെ പോലും തിരിച്ചറിയുന്നില്ല. ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നത് ഇടശ്ശേരിയുടെ കുറ്റിപ്പുറം പാലം എന്ന് പറഞ്ഞ കവിത ഉണ്ട്. അതിൽ പറയുന്നത് അയൽപ്പക്കത്തുള്ളവരെ അറിയണില്ല, അറിയണോലെല്ലാം അന്യരാണെന്നുള്ളത്. അഥവാ നമ്മൾ ഓൺലൈൻ വഴി പരിചയപ്പെടുന്നത് ചൈനയിലോ കൊറിയയിലോ ലിബിയയിലോ ഒക്കെ ഉള്ള ആൾക്കാരായിട്ടാണ്. അവിടെ ഇപ്പോൾ ഈ അയൽപ്പക്കം മാത്രമല്ല, ഈ കുടുംബ ബന്ധങ്ങളുടെ ഇടയിൽ പോലും വേണ്ടത്ര ഒരു പേരിനൊരു കുടുംബം എന്നൊരു ഫാമിലി എന്നുള്ള സാധനം അല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു മാനസികമായ ഒരു അടുപ്പം ഇല്ല എന്നുള്ളതാണ് ഞാൻ തോന്നുന്നത്, എനിക്ക് മനസ്സിലാക്കുന്നത്. ഞാൻ ഇപ്പോൾ ഈ കുടുംബം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നൊരു സാധനം ഈ വിരുന്നുകാരുമായി ബന്ധപ്പെട്ട കാര്യം. ഇപ്പോൾ കുറച്ച് മുമ്പ് നമ്മൾ ഈ വിരുന്നൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു നമ്മുടെ നാടുകളിലൊക്കെ. ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഞങ്ങളുടെ നാട്ടിലൊരു പ്രോഗ്രാം നടന്നപ്പോൾ പ്രോഗ്രാമിൻ്റെ അടുത്ത വീട്ടിൽ, പ്രോഗ്രാം നടക്കുന്ന വീട്ടിലെ തൊട്ടടുത്ത വീട്ടിലത്തെ ഉമ്മയും എല്ലാവരും, എൻ്റെ ജ്യേഷ്ഠനെ ഭയങ്കര സേവനം, ജ്യേഷ്ഠനെ എല്ലാവർക്കും അറിയാം. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ അവിടുത്തെ മകനും എൻ്റെ ജ്യേഷ്ഠനും തമ്മിൽ ഭയങ്കര എന്തായിരുന്നു, സൗഹൃദത്തിലായിരുന്നു. അവരന്ന് വിരുന്ന് പോവുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ വിരുന്ന് പോയപ്പോൾ അവർക്കിടയിൽ ഉണ്ടായ ഒരു ബന്ധമാണ്. നമ്മളെ പുതിയ കാലത്ത് വിരുന്ന് പോകുക എന്നുള്ള സിസ്റ്റം തന്നെ. വിരുന്നിൻ്റെ പറയുമ്പോൾ വിരുന്നിന് ഇസ്ലാം വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അഥവാ പണ്ട് കാലത്തെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ കഥകളൊക്കെ, അഥവാ ഒരുപാട് അതിഥികളെ സൽക്കരിച്ച ഇബ്രാഹിം നബിൻ്റെ കഥകളൊക്കെ നമ്മൾ കുറേ വായിച്ചതാണ്. ഈ പുതിയ തലമുറ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇരുന്നേരമൊക്കെ ഇപ്പോൾ വിരുന്നില്ല നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൊത്തത്തിൽ മനുഷ്യന്മാരായിട്ട് സംസാരിക്കുന്ന ഒരു സിസ്റ്റം അല്ല പുതിയ തലമുറ. സമ്പൂർണ്ണമായിട്ടും അവരിങ്ങനെ മൊബൈൽ ഫോണിൽ അവരുടേതായ ഒരു ലോകത്തേക്ക് അവരെന്ത് ചെയ്യുന്നിട്ടുണ്ട്, ഒതുങ്ങിക്കൂടിയുണ്ട്. ഇപ്പോൾ മുമ്പൊക്കെ പറയും, ഞാൻ ഈ അടുത്തൊരു ട്രോൾ വെച്ചിരുന്നു, മുമ്പ് എന്തായിരുന്നു പറഞ്ഞിരുന്നത്, നമ്മളിങ്ങനെ എപ്പോഴും ഗ്രൗണ്ട് കളിക്കുമ്പോൾ വീട്ടുകാരെന്ത് പറയും, ഒന്ന് വീട്ടിൽ കയറിയിരുന്നൂടെ എന്ന് പറഞ്ഞ ഒരു സിസ്റ്റത്തിന് പുറത്ത് ഇപ്പോൾ പൂർണ്ണമായിട്ട് മൊബൈൽ ഗെയിമിലായപ്പോൾ അല്ലെങ്കിൽ മൊബൈലായപ്പോൾ ഒന്ന് പുറത്തിറങ്ങിക്കൂടെ ചങ്ങായി എന്നൊക്കെ പറഞ്ഞ സിസ്റ്റത്തിലേക്ക് നമ്മൾ ഇവിടെ ഇപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയാൽ തന്നെ എന്താണ് അവസ്ഥ, നമ്മൾ പരസ്പരം സംസാരിക്കുന്നില്ല, ഫോണെടുത്ത് കളിക്കുക. ഇപ്പൊ ബസ്സിലൊക്കെ നമ്മൾ പണ്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ അയാളുടെ നാട് പേര് ചോദിച്ച് നാട് ചോദിച്ചൊക്കെ അപ്പുറത്തുള്ള ആൾ ഒരു സൗഹൃദം പുലർത്താറുണ്ട്. ഇന്ന് സംഭവം തന്നെ ഇല്ല. ഞാൻ ലാസ്റ്റ് വീക്കിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ അവൻ്റെ ഒരു പഠനത്തിൻ്റെ ആവശ്യമായിട്ട് ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ടിരുന്നു.
അപ്പോൾ ആളത്തിന് അങ്ങനെ ക്യാഷിൽ സംസാരിക്കുന്ന സമയത്ത് ആൾ മൂപ്പര് പറഞ്ഞു, ഡോക്ടർ പറയുന്നത്, പിന്നെ ആളുകൾ ഇന്നിപ്പോൾ മൂപ്പരത്ത് വരുന്ന കേസുകൾ കൂടുതലും തന്നെ എനിക്ക് സ്വന്തം ഒറ്റക്ക് ജീവിക്കാൻ താല്പര്യമുണ്ട്. അതായത് സാമൂഹിക ബഹളങ്ങളിലെല്ലാം മാറി നിന്നിട്ട് ഒരു സ്വസ്ഥമായ ഒരു ജീവിതം, അതായത് നമ്മൾ സ്വസ്ഥമായ ജീവിതം എന്ന് പറയുന്നത് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ലോകത്ത് അവർ മാത്രമേ ഉള്ളൂ, വേറെ ചുറ്റുപാടത്തുള്ള ബഹളങ്ങളൊന്നും ഇല്ലാത്ത രൂപത്തിൽ. ഈ പുറത്തിറങ്ങാത്തതിന്റെ ഭാഗമായിട്ട് തടിയിറങ്ങാത്തതിന്റെ ഒക്കെ ഭാഗമായിട്ട് പുതിയ തലമുറ പൊണ്ണത്തടി പോലത്തെ ഭയങ്കര രോഗങ്ങൾക്ക് അടിമയായിട്ട് മാറുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ സാമൂഹ്യ ജീവി ആവുക എന്നുള്ളവരെ നേരത്തെ നമ്മൾ ദീർഘായുസിനായിട്ട് പറഞ്ഞില്ലേ, അതുപോലെ രോഗപ്രതിരോധത്തിന്റെ കൂടെ ഒരു ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പൊണ്ണത്തടി നിരന്തരമായിട്ട് കണ്ണിന് അസുഖം, നിരന്തരമായിട്ട് മൊബൈൽ യൂസേജിലും ആയിട്ട് മാറുന്നത് എനിക്ക് തോന്നുന്നു. ഇവിടെ ഇപ്പോൾ ഈ സംഘടിതമായി പ്രവർത്തിക്കുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ പുറത്തിറങ്ങിയ ഒരു സംഘമായിട്ട് പുതിയ പ്രവർത്തിക്കാൻ തലമുറക്ക് അതില്ലാതാവാൻ സാധ്യത. യെസ്, സംഘാടനത്തിന് ഭയങ്കര മൂല്യമുണ്ട്. കാരണം ഇസ്ലാമിൽ സംഘടനത്തിന് ഭയങ്കര മഹത്വം കൽപ്പിക്കുന്നുണ്ടല്ലോ, സംഘടിതമായിട്ട് പ്രവർത്തിക്കുക, ജമാഅത്ത് നിസ്കാരം. നബിതങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര പോകരുത്, ഒറ്റക്ക് പോകുന്നവര് ചെന്നായി പിടിക്കുന്നുണ്ട് നബിതങ്ങൾ പറയുന്നത്. മൊത്തത്തിലല്ലെങ്കിലും ഈ ഒരു സാമൂഹിക ജീവിതവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന് ഭയങ്കര മഹത്തായ മൂല്യമുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ അടുക്കലേക്ക് ഒരാൾ വരുന്നുണ്ട്, കടബാധ്യത ഉള്ള ഒരാൾ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അയാൾ കടം കുടുങ്ങിയപ്പോൾ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വഹാബത്തിനോട് ചോദിക്കും, ഇയാളെ ആർക്കൊക്കെ സഹായിക്കാൻ പറ്റുമോ ചോദിക്കും. അപ്പോൾ കുറേ ആൾക്കാർ സഹായിക്കും. അപ്പോൾ റസൂലുള്ളാഹി ചോദിക്കണേ, ഇനി ഇയാൾക്ക് ആർക്കൊക്കെ കിഴിവ് വെച്ചാൽ അയാൾ കടം വാങ്ങിയ ആളുകൾ ഈ സ്വഹാബാക്കളുടെ കൂട്ടത്തിലുണ്ടാവുമല്ലോ, ഇതിലാർക്കൊക്കെ ഇങ്ങനെ കുറച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ കുറേ ആൾക്കാർ എന്ത് ചെയ്യും, പൈസ കുറച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെ അയാളെ കടം സമ്പൂർണ്ണമായിട്ട് മാറി കഴിഞ്ഞു എന്നാണ് ചരിത്രമുള്ളത്. ഇപ്പോൾ ഇതൊരു മാനുഷികമായിട്ട് ഉള്ളൊരു ഒരു സിസ്റ്റത്തെ രൂപപ്പെടുന്നതിൽ ഇസ്ലാമിന് ഭയങ്കര പങ്കുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.